അവരുടെ മോസ്റ്റ് സ്റ്റൈലൈസ്ഡ് റെഡ് കാർപ്പറ്റ് ഫാഷൻ ലുക്കുമായി എത്തുന്ന ഫാഷൻ റൗണ്ടും അവർക്ക് എത്രത്തോളം സ്ട്രെസ് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് അവർ തെളിയിക്കുന്ന സ്ട്രെസ് ഇന്റർവ്യൂ റൗണ്ടും ഞങ്ങളുടെ എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുമെന്ന വിശ്വാസത്തോടുകൂടി മലബാർ ഗോൾഡൻ ഡയമണ്ട്സ് മിഡുക്കി പവേർഡ് ബൈ ദാത്രി ഫേസ് സ്കിൻ ക്രീമിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. എന്റെ ഫാമിലിയിൽ നിന്ന് എനിക്ക് ഫുൾ സപ്പോർട്ടാണ്. നീ ഭയങ്കര ശാസ്ത്രജ്ഞനാകാൻ സാധ്യതയുള്ള ഈ ഗ്ലാസ് എടുത്ത് തലയിൽ അടിച്ചു പൊട്ടിച്ചു അതിന്റെ ഉള്ളിലെ വെള്ളം എനിക്ക് കളയാൻ പറ്റുമോ? നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട ജഡ്ജസിനെ സ്വാഗതം ചെയ്യാം. ഡോക്ടർ പിയൂഷ് ആന്റണി, ഡോക്ടർ സൈലേഷ്യ, ഷാലിനി ജെയിംസ് ആൻഡ് അംബിക പിള്ളൈ. മലബാർ ഗോൾഡൻ ഡയമണ്ട്സ് മിഡുക്കി പവർഡ് ബൈ ദാത്രി ഫേസ് സ്കിൻ ക്രീമിന്റെ സ്ട്രെസ് ഇന്റർവ്യൂ റൗണ്ടിൽ അടുത്തതായി എത്തുന്നത് സാൻഡ്ര സൈമൺ ആണ്. സെൽഫ് ഇൻട്രൊഡക്ഷൻ പറഞ്ഞേ. ഞാൻ ബാംഗ്ലൂർ ബി എസ് സി സെക്കൻഡ് ഇയർ വിദ്യാർത്ഥിയാണ്. ക്രൈസ്റ്റ് കോളേജിലാണ് പഠിക്കുന്നത്. എൻ്റെ ആഗ്രഹം ഒരു പൈലറ്റ് ആവുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പറ്റുന്ന പോലെയൊക്കെ എനിക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്ന ഡാറ്റാസ് ഒക്കെ കളക്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് ഈ ഒരു ബി എസ് സി കഴിഞ്ഞിട്ട് എൻട്രൻസ് എഴുതി ആ ഒരു ഡിഗ്രിയോടുകൂടി പൈലറ്റിൻ്റെ പ്രവേശനത്തിനേക്ക് കടക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ പൈലറ്റ് ആവുക എന്നുള്ളതാണ് എൻ്റെ ലൈഫ് ഗോളായിട്ട് ഞാൻ കൺസിഡർ ചെയ്തിട്ടുള്ളത്. എന്തുകൊണ്ടാണ് പൈലറ്റ് ചൂസ് ചെയ്യാൻ കാരണം? പൈലറ്റ് ചൂസ് ചെയ്യാൻ എനിക്ക് ചെറുപ്പത്തിലെ ഒരാഗ്രഹം ഉണ്ടായിരുന്നു പൈലറ്റ് ആവണമെന്ന്. പിന്നെ ട്രാവലിംഗ് ഒത്തിരി ഇഷ്ടപ്പെടുന്ന ആളാണ് ഞാൻ. ആകാശത്തിലൂടെയുള്ള ഒരു യാത്ര എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടോ? എൻസിസിയിൽ പാരാ ട്രൂപ്പിംഗ്? ഇല്ല, ഞാൻ അങ്ങനെ ഒന്നും വർക്ക് ചെയ്തിട്ടില്ല. പിന്നെന്താണ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്? ഇൻട്രസ്റ്റ് എന്ന് വെച്ചാൽ എനിക്ക് അതിനോടൊരു ആഗ്രഹം. അങ്ങനെയൊക്കെ ചേരില്ലേ? ചേരുന്നതാണ്. ഞാൻ പഠിച്ച സ്കൂളിൽ എൻസിസി ഇല്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷമാണോ പൈലറ്റ് ആവണമെന്നുള്ള ആഗ്രഹം? മാം ഞാൻ കേട്ടില്ലല്ലോ. ഇവിടെ മിടുക്കിയിൽ വന്നതിന് ശേഷമാണോ പൈലറ്റ് ആവാനുള്ള ആഗ്രഹം? അല്ല മാം, ഞാനൊരു സിക്സ് സ്റ്റാൻഡേർഡ് തൊട്ട് എനിക്ക് എൻ്റെ മനസ്സിലൊരു ഗോൾ എന്നുള്ള നിലയിൽ വന്നതാണ്. യു എ ഫിസിക്കൽ പേഴ്സൺ, അത്ലീറ്റ് ആണോ? അങ്ങനെ സ്പോർട്സിൽ താല്പര്യമുണ്ടോ? സ്പോർട്സിൽ അങ്ങനെ ഞാൻ ഒത്തിരി ചെയ്തിട്ടുള്ള ആക്റ്റീവ് ആയിട്ടാണ്. എന്ത് ചെയ്യും? പൈലറ്റ് ആവാൻ വേണ്ടി ഞാൻ ചെയ്തത്, ഞാൻ പ്ലസ് ടു കഴിഞ്ഞപ്പോഴാണ് ശരിക്കും അതിലേക്ക് പ്രവർത്തിക്കാൻ തുടങ്ങിയത്. പൈലറ്റ് ആവാനായിട്ട് എനിക്ക് എൻട്രൻസ് എഴുതാനായിട്ട് ഞാൻ ട്രൈ ചെയ്ത് ഒരു തവണ ട്രൈ ചെയ്തിരുന്നു ഇഗ്രുവ എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ടിന് വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഞാൻ ബി എസ് സി പി സി എം ട്രിപ്പിൾ മെയിൻ കോമ്പിനേഷൻ എടുത്തു. അപ്പം ഫിസിക്സ് മാത്സ് മെയിൻ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പം അത് പൈലറ്റ് ആവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വിധത്തിൽ എന്നെ ഹെൽപ്പ് ചെയ്യുന്ന എനിക്ക് തോന്നിയിരുന്നു. ഈ ട്രാവലിംഗിന് ആണ് താല്പര്യം എന്നുണ്ടെങ്കിൽ ക്യാബിൻ ക്രൂ ആവാനോ? എന്തുകൊണ്ടാണ് പൈലറ്റ് തന്നെ ആവണമെന്ന് ആഗ്രഹം? പൈലറ്റ് എന്ന് പറയുമ്പോൾ ആ ഒരു കരിയർ, പൈലറ്റ് എന്നുള്ള ആ ഒരു എന്തെങ്കിലും റീസൺ ഉണ്ടോ? ഏതെങ്കിലും ആരെങ്കിലും ഒരു റോൾ മോഡലോ? ഹൂ ഈസ് എ പൈലറ്റ്? റോൾ മോഡൽ അങ്ങനെ എൻ്റെ ചെറുപ്പത്തിൽ എനിക്ക് ഉള്ളിലൊരു ആഗ്രഹം തോന്നി ഇങ്ങനെ ഒരു പൈലറ്റ് ആണെന്ന്. ചെറുപ്പത്തിൽ എൻ്റെ ചാച്ചൻ ഇങ്ങനെ ഇങ്ങനെ ഒരുപാട് പൈലറ്റിനെ ആ ഒരു സ്കൈ ആ ഒരു എവിഷൻ കാർ ഓടിക്കും ഞാൻ കാർ ഓടിക്കാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ പെർഫെക്റ്റ് ആയിട്ടില്ല. ഈ കാർ ഓടിക്കുന്നതും ഈ ഈ ഫ്ലൈറ്റ് ഓടിക്കുന്നതും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ? കണക്ഷൻ ഉണ്ടോന്ന് വെച്ചാൽ രണ്ടും ഡ്രൈവിംഗ് ആണ്. ഒന്ന് സ്കൈയിലൂടെയാണ്, ഒന്ന് റോഡിലൂടെയാണ്. വിമാനത്തിന്റെ ഡ്രൈവറും ഒന്ന് കാറിന്റെ ഡ്രൈവറും അത്രയേ ഉള്ളൂ ഡിഫറൻസ്. അത്രയേ എനിക്ക് അറിയത്തുള്ളൂ ഡിഫറൻസ് അതിനെപ്പറ്റി. ബട്ട് യു ആർ വെരി പാഷനേറ്റ്, റൈറ്റ്? ആറാം ക്ലാസ് തൊട്ട് ആഗ്രഹിക്കുന്നു. പക്ഷേ അതിനെക്കുറിച്ച് ഒരു റിസർച്ച് നടത്തിയിട്ടില്ല. ഇതെങ്ങനെയാ സംഭവം? റിസർച്ച് നടത്താന്ന് വെച്ചാൽ എനിക്ക് ആ ഒരു ആഗ്രഹം സ്ട്രോങ് ആയിട്ടുണ്ട്. പക്ഷേ റിസർച്ചിന് ഫീൽഡിലേക്ക് ചെന്നിട്ട് അതിന് എങ്ങനെയാണ് പൈലറ്റ് അതൊക്കെ ഞാൻ പ്ലസ് ടു കഴിഞ്ഞാൽ വിചാരിച്ചു അത് ഒപ്പം പഠിക്കാമല്ലോ, എന്തായാലും എനിക്ക് കോച്ചിങ് കിട്ടും. എവിടെ നിന്ന്? ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. ഇതിൻ്റെ ഏതെങ്കിലും ഡ്രൈവിംഗ് സ്കൂൾ അറിയാമോ?
അങ്ങനെയല്ല സർ, ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്ത സ്റ്റുഡൻസ് പൈലറ്റ് ലൈസൻസ് എനിക്ക് കിട്ടും. മീൻസ് ഞാൻ പൈലറ്റ് ആവാൻ വേണ്ടി ട്രൈ ചെയ്യാനിട്ട് ഇപ്പൊ സി പി എൽ എന്ന് പറഞ്ഞ ലൈസൻസ് എടുക്കാൻ ഇഗ്രുവ ഇന്ദിരാഗാന്ധി രാഷ്ട്രീയ ഉറാൻ അക്കാദമി. എനിക്ക് കിട്ടിയില്ല. അപ്പൊ നെക്സ്റ്റ് ടൈം ഞാൻ എൻട്രൻസ് കോച്ചിങ്ങിന് പോയിട്ട് ട്രൈ ചെയ്യും. അപ്പൊ കുറച്ചുകൂടെ ഒരു ബി എസ് സി എന്ന് പറയുമ്പോ ആ ഒരു 3 വർഷം പഠിക്കുമ്പോ കുറച്ചുകൂടി എനിക്ക് അതിനെ കുറിച്ച് ഒരു അറിവ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്യാബിൻ ക്രൂ ഒക്കെ ആയിട്ട് ഇതിനകത്ത് കയറിയിട്ട് അത് സംഭവം അതൊക്കെ നിന്ന് കണ്ടു പഠിച്ച് എന്റെ ലൈസൻസ് എടുത്ത് പ്രൊമോഷൻ കിട്ടി വെക്കൂടെ? ഇല്ല, എന്റെ ആഗ്രഹം ഡയറക്റ്റ് ഒരു പൈലറ്റ് ആവണമെന്നാണ് ഇപ്പൊ നമ്മള് പോലീസുകാരനായിട്ട് കയറിയിട്ട് ഐ ജി ആയിട്ട് റിട്ടയർ ചെയ്യാൻ പറ്റും, അതുപോലെ നിങ്ങൾക്ക് ക്യാബിൻ ക്രൂ ആയിട്ട് കയറിയിട്ട് പൈലറ്റ് ആയിട്ട് നിങ്ങൾക്ക് കയറാമല്ലോ ക്യാബിനകത്ത്, കോക്പിറ്റിൽ പോവാമല്ലോ ക്യാബിൻ ക്രൂവിന്, അതറിയാമോ? അതെ. അപ്പൊ നിങ്ങൾക്ക് അവിടെ ചെന്ന് ഇതൊക്കെ കണ്ടു പഠിച്ചൂടെ? അങ്ങനെ പോയി ഡ്രൈവിംഗ് പഠിക്കണമെന്നുണ്ടോ? എന്റെ ഒരു അറിവ് വെച്ച് അങ്ങനെ പൈലറ്റ് അല്ലെങ്കിൽ ഫ്ലൈറ്റ് പറപ്പിക്കുക എന്ന് പറഞ്ഞത് കണ്ടുപഠിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നമ്മളത് അതിന്റെ വ്യക്തമായ കോച്ചിങ് കിട്ടിയാലേ പഠിക്കാൻ പറ്റത്തുള്ളൂ. എയർലൈൻ ഇൻഡസ്ട്രീസ് ഏതൊക്കെ എയർലൈൻ ആണ് ഉള്ളത്, എവിടെയൊക്കെ ഇന്ത്യയിൽ ഏതൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നു, ഏതൊക്കെ ഫ്ലൈറ്റ്സ് ആണ്, അതിനെ കുറിച്ച് ധാരണ ഉണ്ടാവില്ലേ? ചെറിയ ധാരണ ഉണ്ട്. ഇന്ത്യൻ എയർലൈൻസ് ഉണ്ട്, എയർ ഇന്ത്യ, ഇൻഡിഗോ, ഇത്രയൊക്കെ അങ്ങനെ കുറെ എയർലൈൻസ് ഉണ്ട്. അപ്പോ മൂന്നെണ്ണമല്ല, കുറെ എയർലൈൻസ്. ഏതൊക്കെയുണ്ട് എനിക്കറിയില്ല മാം. ഇന്റർനാഷണൽ എയർലൈൻസ് ഏതൊക്കെ ഇവിടെ ഫ്ലൈ ചെയ്യുന്നത്? ഇന്റർനാഷണൽ എയർലൈൻസ് എനിക്കറിയില്ല മാം. അറിയില്ല. പൈലറ്റ് ആവാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഇവിടെ ഫ്ലൈ ചെയ്യുന്ന ഇന്റർനാഷണൽ എയർലൈൻസ് എനിക്ക് വിശ്വസിക്കാൻ വയ്യ. അറിയില്ല. ഇല്ല മാം, എനിക്കറിയില്ല. സിംഗപ്പൂർ എയർലൈൻസ്, ബ്രിട്ടീഷ് എയർവേസ്, എമിറേറ്റ്സ് എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇപ്പൊ എനിക്ക് ഇതിനെ കുറിച്ച് ധാരണയില്ല. പക്ഷേ ഞാനൊരു പൈലറ്റ് ആവാനുള്ള ട്രെയിനിങ് എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ട്രെയിനിങ് വെച്ചിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. അത് കാരണമാണ് ഞാൻ ഈ ഫീൽഡ് സെലക്ട് ചെയ്തത്. ഓക്കെ, പൈലറ്റ് എന്ന് പറയുമ്പോൾ ഒരു പൈലറ്റിന്റെ വിഷയം വിടാം, വേറെ എന്ത് മേഖലയിലാണ് കുട്ടിക്ക് താല്പര്യമുള്ളത്? എനിക്ക് താല്പര്യം, എനിക്ക് പൈലറ്റ് എന്ന് വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് താല്പര്യം ഒരു എയർ ഹോസ്റ്റസ് ആവാൻ വേണ്ടിയിട്ടാണ്. അല്ല, അങ്ങനെയല്ല, പൈലറ്റ് എന്നുള്ള ഒരു ഏരിയ വിട്ടിട്ടുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് പൂർണ്ണമായി മാറി, പിന്നെ പൈലറ്റ് ഇല്ല, പിന്നെ ഉള്ളത് എയർ ഹോസ്റ്റസ് എന്നുള്ള ഫീൽഡ്. അഡ്വഞ്ചറസ് ആണോ സെൻട്രൽ? അഡ്വഞ്ചറസ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഒക്കെ എനിക്ക് ഇഷ്ടമാണ്. ചെയ്തിട്ടുണ്ടോ? ഒത്തിരി വലിയ അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഒത്തിരി അങ്ങനെ ചെയ്തില്ല. എന്റെ ഫാമിലി എനിക്ക് ഫുൾ സപ്പോർട്ടാണ്. കണ്ണ് കാത് എല്ലാം ഭയങ്കര റിഫ്ലക്സ് ഒക്കെ അത്രയ്ക്ക് സ്ട്രോങ് ആവണം. യു ഹാവ് ദാറ്റ്? ഒരു അപകടകരമായ ഒരു വാക്കാണ്. ആഗ്രഹമുള്ളതെല്ലാം ചെയ്യാൻ പറ്റും എന്ന് സ്വയം വിശ്വസിച്ചിട്ട് കോൺഫിഡന്റ് എന്ന് പറയും. ആർ യു ട്രെയിൻഡ്? ആർ യു ടാലന്റഡ്? ഡു യു ഹാവ് ദാറ്റ് ഇൻ യു? യെസ് മാം. സാന്ദ്രയ്ക്ക് ബോയ്ഫ്രണ്ട്സ് ഉണ്ട്? ബോയ്സ് ആയി ഫ്രണ്ട്സ് ഉണ്ട്. ബോയ്ഫ്രണ്ട് ഇല്ല. നിങ്ങൾ അഡ്വഞ്ചറസ് ആണെന്ന് പറയുന്നിട്ട് നിങ്ങൾക്ക് ഇതുവരെ ഒരു ബോയ്ഫ്രണ്ട് പോലും ഇല്ല. എത്ര വയസ്സായി? എനിക്ക് 19 വയസ്സ്. 19 വയസ്സായിട്ട് അതിന്റെ ഉള്ളിലെ വെള്ളം എനിക്ക് കളയാൻ പറ്റുമോ? പക്ഷെ എനിക്ക് സർ, അഡ്വഞ്ചറസ് ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ തലയിൽ ഗ്ലാസ് അടിച്ച് പൊട്ടിക്കുന്നതല്ല ഞാൻ ഉദ്ദേശിച്ച അഡ്വഞ്ചറസ് ആക്ടിവിറ്റി. അഡ്വഞ്ചറസ് എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിലുള്ളത് എൻ്റെ കപ്പാസിറ്റി വെച്ചിട്ട് അഡ്വഞ്ചറസ് എന്ന് ഞാൻ എന്നെ തന്നെ പറയുന്നുണ്ടോ?
എങ്ങനെ റോക്ക് ക്ലൈംബിംഗിന് പോയിട്ടുണ്ടോ മൗണ്ടനിയറിംഗിന് പോയിട്ടുണ്ടോ ക്ലൈംബിംഗ് അത്രവില്ല ട്രക്കിംഗ് അല്ലെങ്കിൽ ഏതെങ്കിലും സ്കീ കോഴിയെ അറുത്തിട്ടുണ്ടോ കോഴി അറുത്തിട്ടില്ല ഞാൻ എൻ്റെ വീട്ടിൽ മീൻസ് നല്ലൊരു ഹിൽ ഏരിയയിലാണ് അനിയത്തിയുണ്ടോ അനിയത്തി അനിയന്മാരുണ്ട് രണ്ട് ചേച്ചിമാരുണ്ട് ചേച്ചിമാർ ഹിൽ ഏരിയയിൽ പറയും ഹിൽ ഏരിയയിലാണ് അടുത്തടുത്ത് ചാടിയുണ്ടോ അല്ല ഞാൻ അവിടെ ഒത്തിരി റിസ്ക് ആയിട്ടുള്ള ഒരു സൈക്കിളൊക്കെ ചവിട്ടാറുണ്ട് ആ ഏരിയ കൂടെ സൈക്കിള് ചവിട്ടാറുണ്ട് ഇല്ല അതേ കൂടെ സൈക്കിൾ ചവിട്ടിട്ടില്ല നടന്നിട്ടുണ്ട് നല്ല എത്ര ഇച്ചിരി റിസ്ക് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്തിട്ടുണ്ട് താമസിക്കുന്ന ഏരിയ അല്ലേ ഭയങ്കര റിസ്ക് ആയിരിക്കും ഞാനിപ്പോ എന്റെ കപ്പാസിറ്റി വെച്ച് ഞാൻ പറയാണ് ഇപ്പോ ആ ഒരു എനിക്ക് അതെ ആ അഡ്വഞ്ചറസ് ആയിട്ട് ആ ഹില്ലിലൂടെ നടക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നല്ല ഒത്തിരി ചെരുവുള്ള ഒരു റോക്കാണ് അതിലൂടെ കയറി നടക്കാന്ന് വെച്ചാൽ നല്ല അഡ്വഞ്ചറസ് ആയിട്ടുള്ള അല്ല വീട്ടിൽ പോകുന്ന വഴിയല്ല വീട്ടിന് പുറകിലായിട്ട് നല്ല വലിയൊരു പാറയുണ്ട് അപ്പൊ ആ പാറ കൂടെ വേണം ഞങ്ങൾക്ക് പറമ്പിലേക്ക് കയറി പോണെങ്കിൽ പോകാനായിട്ട് പാറയുടെ സൈഡിൽ കൂടെ കുട്ടി മാത്രമേ കയറുള്ളൂ മേലിൽ സിവിക്കകത്ത് അഡ്വഞ്ചറസ് യഥാർത്ഥത്തിലുള്ള അഡ്വഞ്ചർ അഡ്വഞ്ചറസ് അല്ല ഓക്കേ വീട്ടിന്റെ പുറകെ കൂടെ പാറയെ കൂടെ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞത് അഡ്വഞ്ചർ ആന്ന് പറയും എന്റെ കുഞ്ഞെ ആരെങ്കിലും പറയൂ ആലോചിച്ച് നോക്ക് ഞാൻ എന്റെ വീട്ടിന്റെ പുറകിലുള്ള പാറയെ കൂടെ വലിഞ്ഞു കയറിയിട്ടുണ്ട് ഞാൻ എന്റെ അഡ്വഞ്ചറസ് ആണ് എന്നൊക്കെ പറയാമോ മാം വലിയ വാക്കല്ലേ അത് പാറയുടെ കണ്ടീഷൻ അതാണ് മാം ഫോട്ടോ ഒക്കെ എടുത്തോണ്ട് നടക്കണം കേട്ടോ ഞാൻ ഈ പാറയിലൂടെയാണ് കയറിയത് ശരി പാറയും അഡ്വഞ്ചറും ഫ്ലൈറ്റ് ഞാൻ റിയൽ ലൈഫ് സിറ്റുവേഷൻ പറയാം നിങ്ങളെ പൈലറ്റ് ആകാൻ ആഗ്രഹിക്കുന്ന ഒരാളായതുകൊണ്ട് ഓക്കെ ഞാനൊരു ഒരു സിറ്റുവേഷൻ തരാം നിങ്ങളെ എങ്ങനെ അതിനെ സർവൈവ് ചെയ്ത് പോകുന്നു എന്നുള്ളത് എനിക്കറിയണം വളരെ ക്ലിയർ ആയിട്ടുള്ള ആൻസർ ആയിരുന്നു ഓക്കെ ഇറ്റ്സ് വെരി സീരിയസ് ക്വസ്റ്റ്യൻ നിങ്ങൾ ഫ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഡോണിയർ ഫ്ലൈറ്റ് അറിയാമല്ലോ ഡോണിയർ ഫ്ലൈറ്റ് കേട്ടിട്ടുണ്ടോ ബൊംബാർഡിയർ കേട്ടിട്ടുണ്ടോ എം ഡി 11 കേട്ടിട്ടുണ്ടോ നിങ്ങൾ കേട്ടിട്ടുള്ള ഫ്ലൈറ്റ് ഏതാണ് എക്യുപ്മെന്റ് ഏത് ഏത് വിമാനത്തിന്റെ പേര് കേട്ടിട്ടുണ്ട് വിമാനത്തിന്റെ പേര് വിമാനത്തിന്റെ പേരാണ് കേട്ടിട്ടുണ്ട് എയർബസ് 320 ഫ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ ഓൺ ദ വേ ടു ഒമാൻ ഓക്കെ കടലിന്റെ മുകളിൽ കൂടെയാണ് പോകുന്നത് നിങ്ങൾ റിയർ ഗ്ലാസിൽ കാണുകയാണ് ഒരു ബേർഡ് ഇരിക്കുന്നു നിങ്ങളുടെ ഫ്യൂസലേജിൽ നിങ്ങളുടെ വിങ്ങിൽ ഓക്കെ വിങ് ഫ്യൂസലേജ് അറിയുമോ കേട്ടിട്ടുണ്ടോ വിങ് വിങ്ങിനകത്താണ് ഫ്യൂവൽ ഫില്ല് ചെയ്തിരിക്കുന്നത് വിങ്ങിനകത്താണ് എഞ്ചിൻ മൗണ്ട് ചെയ്തിരിക്കുന്നത് അതിലൊരു ബേർഡ് ഇരിക്കുന്നു നിങ്ങൾ എന്ത് ചെയ്യും കാരണം ബേർഡ് എന്ന് പറയുന്നത് ഈ സാധനം എപ്പോ അവിടുന്ന് മൂവ് ആയാലും എഞ്ചിനകത്ത് വീണിട്ട് എഞ്ചിൻ എക്സ്പ്ലോഡ് ആയി പോകും നിങ്ങൾ എന്ത് ചെയ്യും സർ ടെക്നിക്കലി പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പൈലറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ മെക്കാനിക്കൽ സൈഡും കുറേയൊക്കെ പഠിക്കും അപ്പോ ആ ടെക്നിക്സ് ഞാൻ പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് അതിന് ചെയ്യാൻ പറ്റും നിങ്ങളുടെ ലോജിക്കൽ ഇത് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യും വളരെ ക്ലിയർ ആയിട്ട് റിയർ ക്ലാസ്സിൽ ഇതിനെ കാണും ഓക്കേ സർ എന്ത് ചെയ്യും സർ ഫസ്റ്റ് ഞാൻ കോപൈലറ്റിനെ അറിയിക്കും പിന്നെ അങ്ങനെ ഒരു പക്ഷി ഇരിക്കാൻ കോപൈലറ്റ് നിങ്ങളുടെ ജൂനിയർ ആണ് ഓക്കേ സർ നിങ്ങളാണ് ഡിസിഷൻ മേക്കർ ഓക്കേ ഓക്കേ എന്തായാലും ഞാൻ ഫസ്റ്റ് എൻ്റെ കോപൈലറ്റിനെ അറിയിക്കും പിന്നെ അങ്ങനെ ഒരു പക്ഷി ഇരിക്കാൻ ചാൻസ് ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല അപ്പോൾ പക്ഷേ ഇരിക്കാൻ അന്നേരം കാണുന്നു നിങ്ങളുടെ ഇഷ്ടം പോലെ ആക്സിഡന്റ്സ് ഉണ്ടായിട്ടുള്ളതാണ് ബേർഡ് ഹിറ്റ് ഓക്കേ സർ സ്ഥിരമായിട്ട് സംഭവിക്കുന്ന സാധനമാണ് ഓക്കേ സർ ഇഷ്ടം പോലെ ഫ്ലൈറ്റ്സ് പൊട്ടിപ്പോയിട്ടുള്ള സാധനമാണ് ഓക്കേ സർ അത് നിങ്ങൾക്ക് നിങ്ങൾ കണ്ടു ഓൾറെഡി ഓക്കേ ഫ്യൂസലേജിന്റെ മുകളിൽ വിങ്ങിന്റെ മുകളിൽ ഒരു ബേർഡ് ഇരിപ്പുണ്ട് അതും ജസ്റ്റ് എഞ്ചിന്റെ മുകളിൽ എന്ത് ചെയ്യും നിങ്ങൾ എന്ത് ചെയ്യും അറിയില്ല എന്ന് പറയൂ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ പോരെ വളരെ ലോജിക്കൽ ആയിട്ടുള്ള കാര്യമല്ലേ ചോദിച്ചിട്ടില്ല സാബു ജസ്റ്റ് ഒന്ന് ഇളക്കിയാ പോരെ സ്റ്റിയറിംഗ് കയ്യിലല്ലേ ഉള്ളത് പൈലറ്റ് ആകണമെന്ന് പറയുന്നു ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള ഒരു ലോജിക്ക് അപ്ലൈ ചെയ്തിട്ട് ഒരു ഡിസിഷൻ എടുക്കാനുള്ള കപ്പാസിറ്റീസ് ശരി ഇതിനകത്ത് ഇത് ഞങ്ങളുടെ പ്രശ്നം ചെയ്യും ബയോഡേറ്റയില് ഫ്ലൈയിങ് അല്ലാതെ വേറെ ഒരു കാര്യത്തെ കുറിച്ച് താല്പര്യം അറിയിച്ചിട്ടുണ്ട് ഫോട്ടോഗ്രാഫി ഉണ്ട് ഓക്കെ എന്റെ പാഷൻ പൈലറ്റ് ആവുന്നുള്ളതാണ് ഞാൻ അതിലേക്ക് എത്തിയിരിക്കും അറിയില്ലല്ലോ കുട്ടി പൈലറ്റ് വിമാനത്തിന്റെ ചിറകിലിരിക്കുന്ന കിളിയെ ഓടിക്കാൻ പോലും അറിഞ്ഞൂടെ സർ വൺസ് ഐ ഗെറ്റ് ഇൻടു ദാറ്റ് ഐ ആം ഷുവർ ഐ വിൽ ഡു ഐ വിൽ കേരളത്തിനെ കുറിച്ച് എന്താ അറിയാം കേരളത്തിനെ കുറിച്ച് കേരളം ദൈവത്തിന്റെ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് പറയുന്നത് ആക്ച്വലി ഒരു ആഡ് ക്യാമ്പയിനിലുള്ളതാണ് നിങ്ങളുടെ താര പറഞ്ഞ ഇത് ദൈവത്തിന്റെ സ്വന്തം നാടാണെന്ന്
ആണോ? ആഡ് കാമ്പയിൻ, കെടിഡിസിയുടെ ആഡ് കാമ്പയിനിലെ ടാഗ് ലൈൻ ആണ് ഗോഡ്സ് ഓൺ കൺട്രി. ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ എത്ര ജില്ലയുണ്ട്? 14 ജില്ലകൾ. എന്തിനാണ് കേരളം ഫേമസ് ആയിട്ടുള്ളത്? കേരളം കൃഷി, അതിലാണ് ഫേമസ് ആയിട്ടുള്ളത്. കൃഷിയിൽ പ്രധാനമായിട്ടും നാളികേരത്തിന് വേണ്ടിയാണ്. നാളികേരം, റബ്ബർ, ഇതൊക്കെയാണ് ഫേമസ് ആയിട്ടുള്ളത്. ഇവിടെ പണ്ട് വാസ്കോഡ് ഗാമ അന്വേഷിച്ചൊന്ന് ഇതിലൊന്നും അല്ല, ഇവിടെ വേറൊരു കാര്യം ഉണ്ടായിരുന്നു, ബ്ലാക്ക് ഗോൾഡ് എന്ന് പറഞ്ഞാൽ എന്താ എനിക്കറിയത്തില്ല മാം. സുഗന്ധവ്യഞ്ജനങ്ങൾ, ബ്ലാക്ക് ഗോൾഡ്, വൈറ്റ് ഗോൾഡ് കേട്ടിട്ടുണ്ടോ? വൈറ്റ് ഗോൾഡ് കേട്ടിട്ടുണ്ടോ? അതുപോലത്തെ ബ്ലാക്ക് ഗോൾഡ് നമുക്ക് അതിന്റെ മൈൻസ് ഉണ്ട് ഇവിടെ ഇഷ്ടം പോലെ. അങ്ങനെ പലതും ഉണ്ട്, ബ്രൗൺ ഉണ്ട്, യെല്ലോ ഗോൾഡ് ഉണ്ട്. ബ്ലാക്ക് ഗോൾഡ് കേട്ടിട്ടില്ല. ബ്ലാക്ക് ഗോൾഡ് ഞാൻ കേട്ടിട്ടില്ല. കോഴിക്കോട് ബ്ലാക്ക് ബോക്സ് എന്ന് കേട്ടിട്ടുണ്ടോ? ബ്ലാക്ക് ബോക്സ് എന്ന് കേട്ടിട്ടുണ്ട്. അത് എന്തിലാ ഉണ്ടാവുക? അത് വിമാനത്തിലുള്ളൊരു. ഓക്കേ, അത് യൂസ് ചെയ്യുന്ന മെറ്റൽ എന്താണെന്ന് അറിയാമോ? അതിന്റെ കളർ എന്താ അറിയോ? ബ്ലാക്ക് ബോക്സിന്റെ, ബ്ലാക്ക് ബോക്സിന് അതൊരു മെറ്റൽ അയൺ ഉപയോഗിച്ചുണ്ടാക്കുന്ന സാധനമാണ്. ബ്ലാക്ക് ബോക്സിന്റെ കളർ എന്താണ്? ബ്ലാക്ക് ആയിരിക്കും സാർ. ബ്ലാക്ക് ആയിരിക്കണം, നന്നായി. ഇറ്റ്സ് ഓറഞ്ച്, ഓറഞ്ച് കളറാണ് ബ്ലാക്ക് ബോക്സ്. കോഴിക്കോട് നഗരത്തിന്റെ പ്രത്യേകത പറയൂ. വേറെ ഒന്നും എനിക്ക് ചോദിക്കാനില്ല. കോഴിക്കോട് ജില്ലയെ കുറിച്ച് പറയൂ. അത് വളരെ സാംസ്കാരികമായിട്ട് ഒരുപാട് ഉയർന്ന ഒരു സ്ഥലമാണ്. അവിടെ ഒരു പ്രഗത്ഭനായ സംഗീത സംവിധായകൻ ജീവിച്ചിരുന്നു. ആര്? അറിയത്തില്ല മാം. അറിയത്തില്ലേ? ഇല്ല മാം. ബാബുരാജ് എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്. ബാബുരാജിന്റെ ഒരു പാട്ട് പറയൂ. അറിയത്തില്ല മാം. ഞങ്ങളുടെ ആരാണെന്നാ പറഞ്ഞു? സംഗീതം സംവിധാനം ചെയ്യുന്നതാണ്. നിങ്ങളുടെ യഥാർത്ഥ ജോലി എന്തായിരുന്നു അറിയാം? ഇല്ല സർ. ശരി, ലൈറ്റിനെ കുറിച്ച് പറ. ലൈറ്റിനെ കുറിച്ച്? ഫിസിക്സ് അല്ലേ പഠിക്കുന്നത്? അതെ. ലൈറ്റിനെ കുറിച്ച് പറ. ഓക്കെ, ലൈറ്റ്, ലൈറ്റിനെ കുറിച്ച് മാമിന് എന്താണ് അറിയേണ്ടത് മാം? എനിക്ക് ലൈറ്റിനെ കുറിച്ച് പറയൂ. എനിക്കൊന്നും അറിയില്ല. ഫിസിക്സിലെ ലൈറ്റ് എന്താ പഠിപ്പിക്കുന്നത്? ആരാ ലൈറ്റ് കണ്ടുപിടിച്ചത്? ലൈറ്റ് കണ്ടുപിടിച്ചത് ഞാൻ മറന്നുപോയി സാർ. സത്യം എനിക്ക് അറിയായിരുന്നു, അത് അറിയില്ല എന്ന് ഞാൻ പറയില്ല, അറിയാമായിരുന്നു, ഞാൻ മറന്നുപോയി. ആരാണ് ഒരു ഫിസിസിസ്റ്റിന്റെ പേര് പറയൂ. ഫിസിസിസ്റ്റ് ഐസക് ന്യൂട്ടൺ. പിന്നെ ആൽബർട്ട് ഐൻസ്റ്റീൻ. ഫിസിസിസ്റ്റോ? ഫിസിസിസ്റ്റ് ആൽബർട്ട് ഐൻസ്റ്റീൻ. യെസ് മാം. എന്തിലാണ് എന്തിലാണ് ഐൻസ്റ്റീൻ ഫേമസ് ആയത്? എന്നെ ഒന്ന് പിടി, എനിക്ക് തല കറങ്ങുന്നു. സത്യം എന്നെ പിടിക്കാവോ? എനിക്ക് തല കറങ്ങുന്നു. ഞങ്ങളുടെ ഇന്റർവ്യൂ പാനലിനെ കുറിച്ചിട്ട് എന്താ അഭിപ്രായം? അഭിപ്രായം വളരെ സ്ട്രോങ് ആയിട്ടുള്ള മൂന്ന് ഇന്റർവ്യൂസ് ആണ് എന്റെ മുന്നിൽ ഇരിക്കുന്നത് എനിക്ക് തോന്നുന്നു. ഞങ്ങൾ പക്ഷേ കുട്ടിയുടെ മുമ്പിൽ തോറ്റുപോയി. ഒരു ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഇതിൽ നിങ്ങൾക്ക് ജോലി തരണോ വേണ്ടേ എന്നുള്ളത് തീരുമാനിക്കും. ഓക്കെ സർ. നിങ്ങൾ ഫ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നു ഇവിടുന്ന് ജക്കാർത്തയിലേക്ക്. ഓക്കെ. ഫ്രണ്ട് മുഴുവൻ മലനിരകൾ. നിങ്ങൾ ഇടത്തോട്ട് വെട്ടിച്ചു, നിങ്ങളുടെ ലെഫ്റ്റ് സൈഡിൽ വേറെ റൂമാണ്. നിങ്ങൾ എന്ത് ചെയ്യും? ഇടത്തോട്ട് വെട്ടിച്ചു, ലെഫ്റ്റിലോട്ട് തിരിച്ചു, മലയിൽ ഇടിക്കാതിരിക്കാൻ വേണ്ടി നോക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ വേറെ റൂമാണ്. നിങ്ങൾ എന്ത് ചെയ്യും? മേലോട്ട് പോകും വിമാനം. മലയുടെ മുകളിൽ കൂടെ പോകും? ആ, മലയുടെ മുകളിൽ കൂടെ പോകും. ശരി, താങ്ക് യു. താങ്ക് യു. താങ്ക് യു സർ. വളരെ നല്ലൊരു അനുഭവമായിരുന്നു. വിമാനത്തിന്റെ സൈഡ് മിറർ എന്നൊക്കെ കേട്ട് ഞാൻ ഞെട്ടിയിരിക്കുകയാണ്. വിമാനം പിടിച്ച് ഇറക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് വല്ലാത്തൊരു അവസ്ഥയിലായിപ്പോയി. ഞാൻ എന്ത് തിരിച്ച് പറയണമെന്ന് അറിയാൻ വരാത്ത അവസ്ഥയായിപ്പോയി. എന്തൊക്കെ കളി കളിച്ചിട്ടാണ് ഞാനൊരു പൈലറ്റ് ആയിട്ട് ഇറങ്ങുള്ളൂ. വിമാനം പിടിച്ച് കുലുക്കുന്ന കേട്ട് സൈഡ് മിറർ എന്നൊക്കെ കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. എന്ത് തിരിച്ച് പറയണമെന്ന് അറിയാൻ വരാതായിപ്പോയി. സോ ഇനി ജഡ്ജസിന് എന്താ പറയാനുള്ളതെന്ന് കേൾക്കാം. ഈ സാന്ദ്രയോടൊക്കെ ചോദ്യം ചോദിച്ചതിനുള്ള മഹാഭാവം ഞാൻ എവിടെ കൊണ്ട് കഴുകിക്കളയും എന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പാവം കുട്ടി, അതിനോട് എന്തെല്ലാമാണ് ഈ സാബു അത് വിടർന്ന കണ്ണുകളോടുകൂടി ഞങ്ങളെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ അതിനോട് ഒന്നും ചോദിക്കാൻ തോന്നിയിരുന്നില്ല. എന്നാലും ഒരു ഡ്രില്ലിംഗ് ഒരു സെഷൻ ആയതുകൊണ്ടും ഇത് ഞങ്ങളുടെ ജോലി ആയതുകൊണ്ടും കുറേയൊക്കെ ചോദിക്കാൻ ശ്രമിച്ചു. പലപ്പോഴും ചിരി വരികയായിരുന്നു. വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു കുട്ടിയാണ് സാന്ദ്ര. പക്ഷേ എനിക്ക് തോന്നുന്നു മിടുക്കി എന്ന് പറയുന്ന ഒരു ഈ ഒരു കോൺടെസ്റ്റിലൂടെ ആ കുട്ടിക്ക് വളരെ ഒരു നല്ല വളർച്ച വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അത് പതറിയിട്ടില്ല.